നമസ്കാരം. മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ശ്രീരേഖയെ നേരിട്ടെത്തി അഭിനന്ദിച്ച് സുരേഷ് ഗോപി എം പി. ആനന്ദ കണ്ണീരോടെ ശ്രീരേഖ. ആദ്യ ചിത്രത്തിൽ തന്നെ സംസ്ഥാന പുരസ്കാരം കിട്ടിയ നടിയാണ് ശ്രീരേഖ രാജഗോപാൽ. ആലപ്പുഴയിലെ തണ്ണീർമുക്കം അശ്വതിയാണ് ശ്രീരേഖയുടെ ജന്മവീട്. ശ്രീരേഖ വനിതാ ശിശുക്ഷേമ വകുപ്പിൽ കൊച്ചിയിൽ സൈക്കോളജിസ്റ്റാണ്. ഇതിനിടയിൽ ടിക്ടോക്കിൽ വീഡിയോകൾ ചെയ്യുമായിരുന്നു. അതിൽ കൂടുതലും അമ്മ വേഷങ്ങളായിരുന്നു ചെയ്തിരുന്നത്. ഇത് കണ്ട് വെയിൽ എന്ന ചിത്രത്തിലേക്ക് അഭിനയിക്കാനായി ചിത്രത്തിന്റെ സംവിധായകൻ ശരത് ശ്രീരേഖയെ വിളിക്കുന്നത്. രണ്ട് മുതിർന്ന ആൺമക്കളുടെ അമ്മയായാണ് ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. രാധ എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. ആൺകുട്ടികളുള്ള വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ് ചിത്രത്തിൽ പറയുന്നത്. പ്രായത്തിൽ ഏറെ മുതിർന്ന കഥാപാത്രമായിരുന്നതുകൊണ്ട് തന്നെ ശ്രീരേഖയ്ക്ക് ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. ചിത്രത്തിന് വേണ്ടി താരത്തിന് വണ്ണം കൂട്ടേണ്ടി വന്നു. വെല്ലുവിളികൾ ഉണ്ടായിട്ടും കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരം നേടിയത് ശ്രീരേഖയായിരുന്നു. വെയിൽ ചിത്രത്തിലെ രാധ എന്ന കഥാപാത്രത്തിന് അവാർഡ് കിട്ടുമെന്ന് ശ്രീരേഖ പ്രതീക്ഷിച്ചിരുന്നില്ല. കുറേ കാലം മുൻപ് ചെയ്ത ഒരു സിനിമയായിരുന്നു വെയിൽ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞയുടൻ കൊറോണയും ലോക്ക്ഡൌണും പിന്നെ അതിനിടയിൽ വിവാഹവും കഴിഞ്ഞെന്ന് താരം പറഞ്ഞിരുന്നു. ഇനി ചിത്രം തിയേറ്ററിൽ എന്നെത്തും എന്നതിനായുള്ള കാത്തിരിപ്പിലാണെന്നും താരം പറയുന്നു. ഇപ്പോഴിതാ ശ്രീരേഖയ്ക്ക് ആദരവർപ്പിച്ച് എം പി സുരേഷ് ഗോപി താരത്തിന്റെ വീട്ടിലെത്തിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ശ്രീരേഖയുടെ തൃശൂരിലുള്ള വീട്ടിലാണ് സുരേഷ് ഗോപി എത്തിയിരിക്കുന്നത്. ശ്രീരേഖയെ പൊന്നാട അണിയിച്ചാണ് ആദരവ് അർപ്പിച്ചിരിക്കുന്നത്. അതേസമയം താൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന മലയാളത്തിലെ മികച്ച നടൻ തന്നെ തന്റെ വീട്ടിൽ പൊന്നാട അണിയിക്കാൻ എത്തിയത് വിശ്വസിക്കാനാവാതെ ശ്രീരേഖ കരയുകയായിരുന്നു. കണ്ണീരോടെയാണ് ശ്രീരേഖ എം പിയുടെ ആദരവ് ഏറ്റുവാങ്ങിയത്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.